എന്റെ സ്വന്തം സഹോദരനെ കൊണ്ട് കോടാലി കൊണ്ട് എന്നെ വെട്ടി കൊലപ്പെടുത്താൻ പറഞ്ഞു. കാരണം സഭയ്ക്കെതിരെ നിൽക്കുന്നവരെ എല്ലാം മോശമാക്കാൻ ശ്രമിക്കുന്നവരാണ്. അത് ഞാനും വർഗീസ് ബി തോമസും കൂടെ കൂടി ആർ ഡി ഒ കോടതിയിൽ നിന്ന് ഇതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. ഏതാ ഇത് കൊലപാതക ഇത് ആത്മഹത്യയാക്കാൻ നമ്മൾ ശ്രമിച്ചത്. അതെങ്ങനെയാ? നമസ്കാരം. ഷിനോ സെബാസ്റ്റ്യൻ എന്നു പേരുള്ള ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് എനിക്കുണ്ട്. എൻ്റെ നാട്ടുകാരനാണ്, എരുമേലി ഉമിക്കപ്പക്കാരൻ. ഷിനോ കുറച്ചു കാലം യു എ ഇയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്, ദുബായിൽ. ഇപ്പോൾ അദ്ദേഹം ഓസ്ട്രേലിയയിലാണ്. ഷിനോ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. അദ്ദേഹം കോട്ടയത്ത് താമസിക്കുന്ന കാലം, ഏതാണ്ട് കാൽ നൂറ്റാണ്ട് മുൻപ് കോട്ടയത്ത് താമസിക്കുന്ന കാലത്ത് അഭയ കേസിൽ അന്വേഷണം ആരംഭിക്കണം എന്നുള്ള ജനകീയ പ്രക്ഷോഭം തുടങ്ങുകയാണ്. ജോമോൻ പുത്തമ്പരിക്കൽ എന്ന വ്യക്തിയെക്കുറിച്ച് മാധ്യമങ്ങൾ എഴുതുന്നു. ഈ സമയത്ത് ജോമനെക്കുറിച്ച് പല കഥകളും നിറം പിടിപ്പിച്ച കഥകളും പ്രചരിക്കുന്ന സമയമാണ്. ആ സമയത്ത് എന്നോട് ഷിനോ പറഞ്ഞു, ഞാൻ ഈ YMCA താമസിക്കുമ്പോൾ അവിടെയാണ് ഈ മനുഷ്യൻ താമസിക്കുന്നത്, അവിടെ പല പ്രമുഖന്മാരും വരും, പക്ഷെ അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്, ഒന്നുമില്ലാത്തവനാണ്, ഈ പറയുന്ന കഥകളൊക്കെ വെറുതെയാണ് എന്ന് പറഞ്ഞു. അതാണ് ജോമോൻ പുത്തമ്പരിക്കലിനെ കുറിച്ച് എനിക്ക് ആദ്യം വ്യക്തിപരമായി ലഭിക്കുന്ന ഫീഡ്ബാക്ക്. പിന്നീടൊരിക്കൽ അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നു. അദ്ദേഹവുമായി അങ്ങനെ വ്യക്തിപരമായ ബന്ധമൊന്നും വളർത്തിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്, വെട്ടൊന്ന് മുറി രണ്ട് എന്ന നിലപാടുകാരനാണ്. അങ്ങനെ പോകുന്നുവെങ്കിലും അദ്ദേഹം പോരാടുന്നത് നീതിക്ക് വേണ്ടിയാണ് എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. ഒരു 5-6 വർഷം മുൻപ് ഒരിക്കൽ തിരുവനന്തപുരത്തെ ഞങ്ങളുടെ പഴയ ഓഫീസിൽ അദ്ദേഹം എത്തുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം എനിക്ക് നൽകുന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വരുമാന മാർഗം, എങ്ങനെയാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന്. അന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ബോധ്യമാകുമ്പോൾ ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില ആളുകളൊക്കെ എനിക്ക് സാമ്പത്തിക സഹായം നൽകും. അദ്ദേഹത്തിന് നല്ലൊരു ഐഫോണോ മറ്റോ അന്നുണ്ട്. അദ്ദേഹം ഇത് കണ്ടില്ല, ഇതാരോ എനിക്ക് നൽകി, ഒരാൾ നൽകിയതാണ്. ഈ സംഭാഷണം കഴിഞ്ഞ് മടങ്ങാൻ നേരം സന്തോഷത്തോടെ 10,000 രൂപ ഞാൻ ജോമോൻ പുത്തമ്പരിക്കലിന് കൊടുത്തു. അത് ജോമോൻ ചോദിച്ചതുകൊണ്ടല്ല, ജോമോൻ അതിന് അർഹനാണ് എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ്. അതായത് ഇങ്ങനെയൊരു നോബിൾ കോസിന് വേണ്ടി, ആരുമില്ലാത്ത ഒരാൾക്ക് നീതി നേടി നൽകുന്നതിന് വേണ്ടി ജോമോൻ നടത്തുന്ന പോരാട്ടത്തിനുള്ള എൻ്റെ പിന്തുണ. ഇന്ന് 29 വർഷത്തിന് ശേഷം അഭയ കേസിൽ ഒരു വൈദികനും കന്യാസ്ത്രീയും ശിക്ഷിക്കപ്പെടുമ്പോൾ കൃത്യമായി പള്ളിയിൽ പോവുകയും കത്തോലിക്ക സഭയുടെ പാരമ്പര്യങ്ങൾ അനുസരിച്ച് തന്നെ ജീവിക്കുകയും മക്കളെ വളർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു വിശ്വാസി എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. എന്നെപ്പോലെ അനേകം പേർ ജോമോന് മനസ്സറിഞ്ഞു നൽകിയ ഇത്തരം 10,000 രൂപകൾ, ഒരുപക്ഷെ 1,000 ഉം 500 ഉം ഒക്കെ ആവാം ഈ നീതിബോധത്തിൻ്റെ അടിത്തറ എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ 10,000 രൂപ കൊടുത്ത് ഒഴിയാനുള്ള ഉത്തരവാദിത്വ ബോധമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയായിരിക്കാൻ പറ്റും, പക്ഷെ ജോമോൻ അങ്ങനെയായിരുന്നില്ല. ആ മനുഷ്യൻ്റെ ആയുസ് മുഴുവൻ ഇതിനു വേണ്ടി മാറ്റിവെച്ചു. ജോമോന് ആ സഭാവിഭാഗത്തിൽപ്പെട്ട ആളാണ്, അത് കോട്ടയം രൂപത കനാനായ രൂപതയിൽപ്പെട്ട ആളാണ് എന്നതിനപ്പുറം ഈ കന്യാസ്ത്രീയുമായി എന്തെങ്കിലും പരിചയമോ ബന്ധമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു സാധാരണ വീട്ടിലെ ഒരു കന്യാസ്ത്രീ മരിച്ചുപോയാൽ അത് ആത്മഹത്യയായി മറന്നുപോകും എന്നുറപ്പുള്ളതിനാൽ കൊലയാളികളെ നീതിക്ക് മുൻപിൽ, നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ജോമോൻ ജീവിതം മാറ്റിവെച്ചു പോരാടി. ഇന്ന് ജോമോൻ മറുനാടൻ്റെ ഓഫീസിലെത്തി തൻ്റെ അനുഭവങ്ങൾ മുഴുവൻ വിശദീകരിക്കുമ്പോൾ അഭിമാനം തോന്നി, സന്തോഷം തോന്നി. കാരണം 29 വർഷം ജോമോൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പോരാട്ടം ഇതുതന്നെയായിരുന്നു. ജോമോൻ പോരാട്ടം അവസാനിപ്പിക്കുന്നില്ല. കാരണം അപ്പീലിലേക്ക് പോകും, അപ്പീൽ സുപ്രീം കോടതി വരെ പോവാം. ഇനിയും ഒരു 15-20 വർഷം കൂടി നീണ്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. കൊലയാളികൾ ശിക്ഷിക്കപ്പെടുന്നതുവരെ അവർക്ക് പിന്നാലെ നിഴലായി ഉണ്ടാവുമെന്ന് ജോമോൻ ഉറപ്പു പറയുകയാണ്. കാരണം സാധാരണക്കാർക്ക്, ശബ്ദമില്ലാത്തവർക്ക് ശബ്ദം നൽകാൻ ദൈവം നൽകിയിരിക്കുന്ന നിയോഗമാവാം ഇതെന്ന് ജോമോൻ വിശ്വസിക്കുന്നു. ജോമോൻ പുത്തമ്പരിക്കലിൻ്റെ ജീവിതം, ഈ 30 വർഷക്കാലത്തെ ജീവിതം സങ്കടകരമാണ്. ജോമോന് അന്ന് എന്നോട് പറയുന്നു, ഈ ആക്ഷൻ കൗൺസിൽ ആരംഭിക്കുമ്പോൾ ജോമോന് 24 വയസ്സ് മാത്രമാണ് പ്രായമുണ്ടായിരുന്നത്. അന്ന് എടുത്തു ചാടി തുടങ്ങി വെച്ചതാണ്, പലരും ഇട്ടേച്ചു പോയി.
യോമൻ പറയുന്നുണ്ട്, കെ മാമൻ മാമൻ സാറിനെ പോലെ, കെ ഇ മാമൻ, നിങ്ങൾക്ക് എത്ര പേർക്ക് കെ ഇ മാമൻ അറിയാമെന്ന് എനിക്കറിയില്ല. മനോരമ കുടുംബത്തിൽപ്പെട്ടയാളാണ്. ഗാന്ധിയനായിരുന്നു, സത്യസന്ധനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു. എനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്നു മാമൻ സാറുമായി. മാമൻ സാർ തിരുവനന്തപുരത്ത് കുന്നുകുടിയിൽ താമസിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി കാണുമായിരുന്നു. നിരവധി തവണ ആമുഖങ്ങളില്ലാതെ അദ്ദേഹത്തിൻ്റെ അഭിമുഖം എടുത്തിരുന്നു, ഏതാണ്ട് 20 വർഷം മുൻപ് വരെ. ആ കെ ഇ മാമനെ പോലെയുള്ളവരുടെ പിന്തുണയോടുകൂടി ജോമോൻ പ്രവർത്തിച്ചു പോയി. സുകുമാർ അഴീക്കോടിനെ പോലെയുള്ളവരുടെ പിന്തുണയോടെ ജോമോൻ പ്രവർത്തിച്ചു. അവരൊക്കെ പോയി, ചിലർ മരിച്ചുപോയി, ചിലർ ഉപേക്ഷിച്ചിട്ട് പോയി. ജോമോൻ ഈ സംവിധാനത്തിനെതിരെ പോരാടുകയായിരുന്നു. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം വിവാഹം വേണ്ടെന്ന് വെച്ചു. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ വിവാഹം കഴിക്കാത്തത്? അദ്ദേഹത്തിൻ്റെ ഉത്തരം ആ വാക്കിൽ തന്നെ കേട്ടോളൂ. ഇങ്ങനെ കല്യാണം കഴിക്കാൻ ഞാൻ അല്ലെ, അപ്പോൾ കല്യാണം കഴിച്ചപ്പോൾ പറയണം, ഇവരൊക്കെ ഇപ്പോൾ ഞാൻ കല്യാണം കഴിച്ചപ്പോൾ ഒരു വർഷം ജീവിക്കുക, എൻ്റെ ഭാര്യ പോലും സ്വാധീനിച്ച് സർക്കാർ എനിക്ക് തിരിച്ച് ഈ കേസിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാൽ അതുകൊണ്ട് കേട്ടത്. അതുകൊണ്ട് അല്ല, അതിനിടയിൽ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ തോന്നി അതും ചെയ്യുന്നവരാണെങ്കിൽ. അതെ, വിവാഹം കഴിച്ചാൽ ഭാര്യയെ പോലും സ്വാധീനിക്കും എന്ന് കരുതി അത് വേണ്ടെന്ന് വെച്ചു. ഞാൻ ഈ പ്രഭാഷണത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ച ജോമോൻ്റെ വാക്കുകളുണ്ടല്ലോ, അതായത് സ്വന്തം സഹോദരനെ കുത്തിത്തിരിച്ച് സഹോദരൻ്റെ മേൽ സമ്മർദ്ദം കൊടുത്ത് സഹോദരൻ കോടാലി കൊണ്ട് വെട്ടി ഈ ജോമോനെ. ആലോചിച്ച് നോക്കൂ, വിവാഹം കഴിക്കാതെ ഒറ്റയ്ക്ക് കഴിയേണ്ടി വന്നു. ഇനി വിവാഹം കഴിക്കുമെന്ന് പ്രതീക്ഷ ജോമോൻ ഇല്ല, കാരണം 50 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു, പ്രമേഹമൊക്കെ ഉണ്ടെന്ന് ജോമോൻ പറയുന്നു. അതുകൊണ്ട് ജോമോൻ്റെ ജീവിത പോരാട്ടം ഇതിൻ്റെ പിന്നാലെയാണ്. ഭാര്യയെ സ്വാധീനിക്കാതിരിക്കാൻ ജോമൻ അത് വേണ്ടെന്ന് വെച്ചു. സഹോദരൻ വെട്ടി. ജോമൻ മറ്റൊരു അനുഭവം കൂടി എന്നോട് പറയുന്നുണ്ട്. അത് ജോമൻ്റെ അപ്പൻ മരിച്ചുപോയപ്പോൾ ജോമൻ അന്തിചുംബനം കൊടുക്കാതിരിക്കാൻ വേണ്ടി പുരോഹിതവർഗം ശ്രമിച്ചതിൻ്റെ കഥയാണ്. എൻ്റെ ഫാദർ 2012 മരിച്ചപ്പോൾ ആ ഞാൻ മകൻ എന്നുള്ളത് ഞാൻ മാത്രമാണോ? അപ്പം തൂവാലിട്ട് അറിയാമല്ലോ, തൂവാലിട്ട് മുത്തുന്ന കാര്യം ഒരു ഇടവികാരിക്ക് അറിയാൻ മേലല്ലോ. അപ്പം ഇതെല്ലാം കർമ്മമെല്ലാം കഴിഞ്ഞ് സിംതേരിയുടെ വെക്കുമ്പോൾ ഈ പെട്ടി എടുത്ത് അടയ്ക്കുന്ന മുമ്പ് ഞാൻ തൂവാല പിടിച്ചിങ്ങനെ നിൽക്കുക മുത്താൻ. അപ്പോൾ ഇനി ആരെങ്കിലും മുത്താനുണ്ടോ എന്ന് ചോദിച്ചിട്ട് മകൻ മുത്താൻ പറയുന്ന വിളിക്കുന്നത് ഞാൻ മുത്താൻ വേണ്ടിയിട്ട് പെട്ടി അങ്ങ് വികാരി അടയ്ക്കും ബലവേണ്ട അടച്ച്. അപ്പം സഭയോട് കളിച്ചാൽ ഇവൻ്റെ അപ്പൻ്റെ അടക്കിന് പോലും പറയട്ടെ പറയട്ടെ മുത്തിക്കാൻ സഭ സമ്മതിച്ചില്ല എന്ന് വരുത്താൻ, സഭയോട് കളിച്ചാൽ ഇങ്ങനെ ആയിരിക്കും എന്നാണ് പുള്ളിയുടെ മനപ്പായസം. ജോമോനെ തകർക്കുന്നതിന് വേണ്ടി 3 വർഷം സഭയും സംവിധാനങ്ങളും പോരാടി. ജോമോനെതിരെ നിരവധി വ്യാജ പരാതികളെ, വ്യാജ ആരോപണങ്ങളെ ചില പത്രങ്ങൾ തന്നെ എഴുതി. ആലോചിച്ച് നോക്ക്, കെ ടി മൈക്കിൾ എന്ന് പറയുന്ന ഈ മുഴുവൻ തിരിമറികളും നടത്തിയ മുൻ എസ് പി, അദ്ദേഹം ജോമോനെതിരെ കള്ളക്കേസുകൾ കൊടുത്തു. ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി നിയമവിരുദ്ധമായി ജോമോനെതിരെ കേസിറങ്ങി. 21 കാര്യം ജോമോൻ ആരോട് മിണ്ടുന്നു, എവിടെ പോകുന്നു, ജഡ്ജിമാരെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട്, വേദന അനുഭവിച്ച്, യാതന അനുഭവിച്ചാണ് ഈ നിയമ പോരാട്ടം നടത്തിയത്. ജോമോൻ്റെ ധീരമായ ഈ പോരാട്ടത്തിന് മുൻപിൽ എൻ്റെ നമോവകം. ജോമോനെ പോലെയുള്ളവരാണ് നമ്മുടെ സമൂഹത്തെ ഇങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. കാരണം നമുക്കൊക്കെ ഇങ്ങനെ ബഹളം വയ്ക്കാനും അലറി വിളിക്കാനും ഒക്കെ കഴിയൂ, അത്രയുമെങ്കിലും ഒക്കെ ചെയ്യാൻ കഴിയുന്നല്ലോ. ഇപ്പം ഞാനിത് പറയുമ്പോൾ കേട്ട് ആശ്വാസം കൊള്ളുന്ന ചിലരുണ്ട്, നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്കിത് പറയാൻ കഴിയുന്നുണ്ട്. പക്ഷെ പോരാടുക എന്ന് പറയുന്നത് നിസ്സാരമല്ല, ഒരു നേട്ടവുമില്ല. അത് ജോമോൻ പറയുന്നത് ഒരുപാട് പേര് ദോഷം കേട്ടു. ജോമോനെ ആകെപ്പാട് ഇപ്പോഴും 6 സെന്റ് ഭൂമിയാണ്. അതൊരു ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വെച്ചിരിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, കോടീശ്വരനായി അങ്ങനെയുണ്ടായി. ഇങ്ങനെ ജോമോന് സ്വന്തമായി വാഹനമില്ല, സ്വന്തമായി ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല, സ്വന്തമായി കുടുംബമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, കുടുംബത്തിൽ പോലും പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ നിസ്വാർത്ഥമായി ഈ സമൂഹത്തിന് വേണ്ടി ജീവിച്ച ജോമോൻ പുത്തമ്പരക്കലിനാണ് തീർച്ചയായും ഒരു പൊൻതൂവൽ കൊടുക്കേണ്ടത്. ഇവിടെ നീതി നടത്തപ്പെടുമ്പോൾ, നീതിക്ക് വേണ്ടി ഒരാൾ പിന്നാലെ നടന്നാൽ ഏത് സാധാരണക്കാരനും നീതി കിട്ടും എന്നതിൻ്റെ അടയാളമായി മാറുന്നു. പ്രിയപ്പെട്ട ജോമോൻ പുത്തമ്പരക്കൽ, ആദരവോടുകൂടി, സ്നേഹത്തോടുകൂടി, എളിമയോടുകൂടി ഞാൻ നിങ്ങളുടെ കാൽപാദത്തിൽ തൊട്ടു വന്ദിക്കുന്നു. ദീർഘായുസ് ഉണ്ടാവട്ടെ, ഇനിയും നീതിക്ക് വേണ്ടി പോരാടാൻ കഴിയട്ടെ.